സഹകരണ ബാങ്കിൽ നിന്ന് ചികിത്സയ്ക്ക് പണം കിട്ടാതെ നിക്ഷേപകൻ മരിച്ചു. കുളങ്ങാട്ട് ശശിയാണ് ചികിത്സയിലിരിക്കെ കഴിഞ്ഞയാഴ്ച മരിച്ചത്. ശശിയുടെയും അമ്മയുടെയും പേരിൽ 14 ലക്ഷത്തിന്റെ നിക്ഷേപമാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ ഉള്ളത്. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും എം മനോജ് ചേരുന്നു. മനോജ്, എത്ര നിക്ഷേപം ഉണ്ടായിരുന്നു? ഈ നിക്ഷേപം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ബാങ്കിനെ സമീപിച്ചിരുന്നു. ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അനുകൂല പ്രതികരണം ഉണ്ടായിരുന്നു? അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? 1 ലക്ഷം രൂപയുടെ നിക്ഷേപമാണ് ഈ കരുവന്നൂർ ബാങ്കിൽ ഈ അമ്മയ്ക്കും മകനുമായി ഉണ്ടായിരുന്നത്. ഈ ചികിത്സയുടെ ആവശ്യം വന്നപ്പോൾ ബാങ്കിനെ സമീപിച്ചപ്പോൾ നിവൃത്തിയില്ല എന്നുള്ള ഒരു മറുപടിയാണ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഇവർക്ക് ലഭിച്ചിരുന്നത്. ഈ കരുവന്നൂർ കൊള്ളയിൽ ഇരയായവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് സർക്കാർ പലതവണ പറയുമ്പോഴും ഈ ചികിത്സയ്ക്ക് പോലും പണം ലഭിക്കാതെ ഇപ്പോൾ നിക്ഷേപകർ മരണമടയുന്ന സ്ഥിതിയാണ്. അംഗപരിമിതനായ ഈ കുളങ്ങാട്ട് ശശിയെ ഓഗസ്റ്റ് 22 അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അടിയന്തര ശസ്ത്രക്രിയ വേണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചപ്പോഴാണ് കുടുംബം ബാങ്കിനെ സമീപിച്ചത്. ഈ 14 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപയാണ് ഇവർ ചികിത്സയ്ക്കായി ആവശ്യപ്പെട്ടത്. എന്നാൽ 1,90,000 രൂപ മാത്രമാണ് ഇവർക്ക് പലതവണയായി ബാങ്കിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ളത്. തുടർന്ന് കഴിഞ്ഞ 30-ാം തീയതിയാണ് ശശി മരണമടയുന്നത്. ഈ ചികിത്സയ്ക്ക് ചെലവായതുൾപ്പെടെ കടബാധിതമായി കണ്ണീരോടെ തന്നെ ജീവിതം നയിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ശശിയുടെ അമ്മയ്ക്കും പെങ്ങൾക്കുമുള്ളത്. കരുവന്നൂർ കൊള്ളയിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തവരുടെ കുടുംബമടക്കം മറ്റു കുടുംബങ്ങളും ഇന്ന് ദുരിതത്തിൽ തന്നെയാണ്. ഒരു മരണം മാത്രമല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ CPM നിയന്ത്രണത്തിലുള്ള മറ്റ് ബാങ്കുകളിലേക്ക് കൂടി ED വളരെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. കയ്യിലുള്ള പണം കൊണ്ടുവന്ന് ഒരു സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുന്നു. അതും CPMന്റെ ഉറപ്പൊക്കെ വിശ്വസിച്ചാണ് പലരും ഈ പണം കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചത്. ഒടുവിൽ ചികിത്സയ്ക്ക് പോലും പണം ലഭിക്കാത്ത ഒരു സാഹചര്യം, തുടർന്ന് മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ് അല്ലേ? തീർച്ചയായും സഹകരണ മേഖലയെ വിശ്വസിച്ചുകൊണ്ടാണ് ഇവരൊക്കെ പണിയെടുത്ത പണം കൊണ്ട് ആ ബാങ്കിൽ നിക്ഷേപിക്കുന്നത്. തുടർന്ന് അവരുടെ ആവശ്യത്തിനായി ചികിത്സാ ചെലവിന് പോലും ആ പണം ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ തന്നെ വിഷമകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ആ ചികിത്സയ്ക്ക് പണം കിട്ടാതെയാണ് ഈ ജീവൻ പോലും പൊലിയുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ തന്നെ വളരെ ജനരോക്ഷം ഈ CPMനെതിരെയും അതുപോലെ തന്നെ സർക്കാരിനെതിരെയും ഉയരുന്നുണ്ട്. കാരണം CPM നിയന്ത്രണത്തിലുള്ള ബാങ്കുകളിൽ അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് കണ്ടാണ് ഈ സർക്കാർ തന്നെ പറയുന്നത് നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകുമെന്ന്. എന്നാൽ കൃത്യമായും അവർക്ക് പണം ലഭിച്ചില്ല, ഈ ചികിത്സയ്ക്ക് പോലും ലഭിച്ചില്ല. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ മരണങ്ങൾ പോലും സംഭവിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റ് രാഷ്ട്രീയ വളരെ നന്ദി മനോജ്. ഏതായാലും വളരെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. ചികിത്സയ്ക്ക് പണം പോലും ലഭിക്കാതെ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപം നടത്തിയിട്ട് ചികിത്സയ്ക്ക് പണം പോലും ലഭിക്കാതെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ഒരു സാഹചര്യം. അതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് മനോജ് നൽകിയത്.